ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചട്നിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വയ്ക്കാം. അപ്പോൾ നല്ല ലോ ഫ്ലെയിമിലാക്കിയിട്ട് 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ നല്ല ലോ ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കാശ്മീരി മുളക് പൊടി കയ്യിലില്ലെങ്കിൽ സാധാ മുളക് പൊടിയാലും ചേർത്താൽ മതി കേട്ടോ. പക്ഷേ ഇത് ചേർക്കുമ്പോൾ നല്ലൊരു കളറൊക്കെ കിട്ടും ചട്നിക്ക്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി, 1 കപ്പ് തേങ്ങ, 4 ചെറിയുള്ളി ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. ഈ ഉള്ളി ഇഞ്ചിയൊക്കെ ചേർത്തിട്ട് തേങ്ങ അരയ്ക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് വരും കേട്ടോ നമ്മുടെ ചട്നിക്ക്. പിന്നെ നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്ന മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ 4 ടേബിൾ സ്പൂൺ വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മിക്സിയുടെ ജാറിൽ ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് 3 ടേബിൾ സ്പൂൺ നല്ല കട്ടിയുള്ള, അധികം പുളിയൊന്നും ഇല്ലാത്ത തൈര് ചേർത്ത് കൊടുക്കാം. പിന്നെ 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ് ഇപ്പോൾ. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാം. അപ്പം അതിനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ചൂടായി വരുമ്പോൾ 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വരുന്ന ടൈമിൽ കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് നമ്മുടെ ചട്നിയിലേക്ക് ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സാധാ നമ്മൾ ഉണ്ടാക്കുന്ന ചട്നിനേക്കാളും നല്ല ടേസ്റ്റാണ് ഈ ചട്നി ദോശയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ ബൈ.